പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്കിന്നൊരു കഥ കേൾക്കാം. കഥയുടെ പേര് രാജകുമാരിയുടെ വജ്രമോതിരം. അങ്ങകലെ ഒരു ഗ്രാമത്തിൽ ഒരു പുഴയൊഴുകുന്നുണ്ടായിരുന്നു. പുഴയുടെ കരയിൽ ധാരാളം തെങ്ങുകൾ ഉണ്ടായിരുന്നു. ഒരു തെങ്ങിൽ ആനയെ തളച്ചിട്ടുണ്ട്. തഞ്ചം കിട്ടുമ്പോഴൊക്കെ തന്റെ നീണ്ട തുമ്പിക്കൈ ഉപയോഗിച്ച് അടുത്തുള്ള ചെറിയ തെങ്ങിൽ നിന്നും ആന ഇളനീർ പറിച്ചു കുടിക്കുന്നുണ്ട്. സമീപത്ത് തന്നെ ഒരു വലിയ പ്ലാവ് ഉണ്ടായിരുന്നു. പ്ലാവിൽ നിറയെ ചക്കപ്പഴം. ആ പ്ലാവിൽ ഒരു മലമുഴക്കി വേഴാമ്പലിന്റെ കൂടുണ്ട്. തേനൂറുന്ന ചക്കപ്പഴം താഴെ വീഴ്ത്താൻ ആന പ്ലാവ് പിടിച്ചു കുലുക്കാൻ തുടങ്ങി. കൂട്ടിൽ കിടന്ന വേഴാമ്പലിന്റെ 2 മുട്ടകളും ഉടഞ്ഞുപോയി. അടുത്ത് ആനയുള്ളപ്പോൾ തന്റെ മുട്ടകൾ കൂട്ടിൽ സുരക്ഷിതമല്ലെന്ന് വേഴാമ്പലിന് തോന്നി. തൊട്ടടുത്തുള്ള കൊന്നമരത്തിൽ വേഴാമ്പൽ പുതിയ കൂടുണ്ടാക്കി. കൊന്നമരത്തിൽ നിറയെ മഞ്ഞ നിറത്തിലുള്ള മനോഹരമായ കൊന്നപ്പൂക്കൾ തൂങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. പൂക്കളിലെ തേൻ കുടിക്കാൻ ബുദ്ധമയൂരി എന്ന പേരുള്ള ഒരു പൂമ്പാറ്റ ഇടയ്ക്കിടെ വന്നു പോവാറുണ്ട്. പുതിയ കൂട്ടിൽ വേഴാമ്പൽ 2 മുട്ടയിട്ടു. തീറ്റ തേടിക്കഴിഞ്ഞ് വൈകിട്ട് വീട്ടിലെത്തിയപ്പോൾ വേഴാമ്പലിന് സങ്കടം വന്നു. മുട്ട 2 കാണാനില്ല. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ 2 മുട്ടകൾ വീണ്ടും ഇട്ടു. കഷ്ടം! തിരിച്ചെത്തിയപ്പോൾ ഇന്നും കൂട്ടിൽ മുട്ടയില്ല. തന്റെ മുട്ടകൾ ആരോ കട്ടെടുക്കുകയാണ്. അവനെ കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം. വേഴാമ്പൽ തീരുമാനിച്ചു. അടുത്ത പ്രാവശ്യം മുട്ടയിട്ടപ്പോൾ തീറ്റ തേടി പോവാതെ സമീപത്തെ മരച്ചില്ലയിൽ ഇലകൾക്കിടയിൽ വേഴാമ്പൽ ഒളിച്ചിരുന്നു. അപ്പോഴാണ് ആ കാഴ്ച കണ്ടത്. ചുവട്ടിലെ മാളത്തിൽ നിന്നും ഒരു പാമ്പ് കയറി വരുന്നു. കൂട്ടിൽ കയറി മുട്ടകൾ തിന്ന് തിരിച്ചുപോയി. തന്റെ മുട്ടകൾ ബാക്കിയാകണമെങ്കിൽ ഈ പാമ്പിനെ എങ്ങനെയെങ്കിലും കൊല്ലണം. വേഴാമ്പൽ തീരുമാനിച്ചു. അന്നൊരു തിരുവോണ ദിവസമായിരുന്നു. അടുത്തു തന്നെയാണ് ആ രാജ്യത്തെ രാജാവിന്റെ കൊട്ടാരം. തിരുവോണത്തോടനുബന്ധിച്ച് കൊട്ടാരത്തിൽ വിവിധ കലാപരിപാടികൾ ഉണ്ടായിരുന്നു. കഥകളിയായിരുന്നു പ്രധാനം. രാജാവിന്റെ മകൾ കൈരളി അവതരിപ്പിച്ച മോഹിനിയാട്ടം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. വൈകുന്നേരം രാജകുമാരിയും തോഴിമാരും പുഴയിൽ പൂക്കൾ ഒഴുക്കാൻ വരുന്നത് വേഴാമ്പൽ കണ്ടു. രാജകുമാരി തന്റെ കയ്യിലെ പൂക്കൾ പുഴയിലേക്ക് വാരി എറിഞ്ഞു. ആ പുഴയിൽ ധാരാളം കരിമീനുകൾ ഉണ്ടായിരുന്നു. എന്തോ ഭക്ഷണ സാധനമാണെന്ന് കരുതി അവ വന്ന് പൂക്കൾ കൊത്തി നോക്കി. രാജകുമാരി തന്റെ വജ്രമോതിരം പുഴക്കരയിൽ അഴിച്ചു വെച്ച് കൂട്ടുകാരോടൊപ്പം കുളിക്കാൻ പുഴയിലേക്കിറങ്ങി. ഇത് കണ്ട വേഴാമ്പലിന് ഒരു ബുദ്ധി തോന്നി. വജ്രമോതിരം കൊത്തിയെടുത്ത് കൊന്നമരച്ചുവട്ടിലെ പാമ്പിന്റെ മാളത്തിൽ കൊണ്ടുചെന്നിട്ടു. ഇത് കണ്ട രാജകുമാരിയും തോഴിമാരും നിലവിളിക്കാൻ തുടങ്ങി. ബഹളം കേട്ട് കൊട്ടാരത്തിൽ നിന്നും ഭടന്മാർ ഓടി വന്നു. മോതിരം കൊണ്ടിട്ട മാളം അവർ കുഴിക്കാൻ തുടങ്ങി. ശബ്ദം കേട്ട് പുറത്തേക്ക് വന്ന പാമ്പിനെ ഭടന്മാർ തല്ലിക്കൊന്ന് മോതിരം രാജകുമാരിക്ക് തിരികെ നൽകി. മലമുഴക്കി വേഴാമ്പൽ കൂട്ടിലേക്കും രാജകുമാരി തന്റെ കൊട്ടാരത്തിലേക്കും സന്തോഷത്തോടെ തിരിച്ചുപോയി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നല്ല കഥയല്ലേ? നമുക്ക് കുറച്ച് ചോദ്യങ്ങളിലൂടെ പോയാലോ? ചോദ്യം നമ്പർ 1. പുഴയുടെ കരയിൽ ധാരാളമായി ഒരു വൃക്ഷം നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നല്ലോ. ആ മരത്തിന്റെ പേരെന്താണ്? പറയാമോ? അതെ, ഉത്തരം ശരിയാണ്. തെങ്ങ്. എന്താണ് തെങ്ങിന്റെ സവിശേഷത? കേരളത്തിന്റെ തനത് വൃക്ഷം. ചോദ്യം നമ്പർ 2. തെങ്ങിൽ തളച്ചിരുന്ന ആ മൃഗത്തിന്റെ പേര് ഓർമ്മയില്ലേ? ഏതായിരുന്നു ആ മൃഗം? അതെ,
ആന. എല്ലാവരും ആനയെ കണ്ടിട്ടുണ്ടാവുമല്ലോ. ആനയുടെ സവിശേഷത എന്താണെന്നറിയോ? കേരളത്തിന്റെ തനത് മൃഗം. ചോദ്യം നമ്പർ 3. ചെറിയ തെങ്ങിൽ നിന്നും ആന എന്തോ പറിച്ചു കുടിക്കുന്നുണ്ടായിരുന്നല്ലോ. എന്താണത്? അതെ, ഇളനീർ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമാവണല്ലോ. കേരളത്തിന്റെ തനത് പാനീയം. അടുത്ത ചോദ്യം. പ്ലാവിൽ നിറയെ വലിയ കായ്കൾ തൂങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു അല്ലേ? എന്താണ് അതിന്റെ പേര്? അതെ, ചക്കപ്പഴം. കേരളത്തിന്റെ തനത് പഴം. അടുത്ത ചോദ്യം. പ്ലാവിൽ ഒരു പക്ഷി കൂട് കൂട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. ഏതാണ് ആ പക്ഷി? മലമുഴക്കി വേഴാമ്പൽ. കേരളത്തിന്റെ സംസ്ഥാന പക്ഷി. അടുത്ത ചോദ്യം. വേഴാമ്പൽ പുതിയ കൂടുണ്ടാക്കിയ കൊന്നമരത്തിൽ നിറയെ ഒരു പുഷ്പത്തെ കണ്ടിരുന്നു. ആ പൂക്കളെ നാം എന്താണ് വിളിക്കാറുള്ളത്? അതെ, കണിക്കൊന്ന അല്ലേ? കൊന്നപ്പൂവ് എന്നും വിളിക്കാറുണ്ട്. കേരളത്തിന്റെ സംസ്ഥാന പുഷ്പം. അടുത്ത ചോദ്യത്തിലേക്ക് നോക്കാം. പൂവിൽ തേൻ കുടിക്കാൻ വന്നത് ആരായിരുന്നു? അതെ, എല്ലാ കൂട്ടുകാർക്കും അറിയാം. ആരായിരുന്നു? ആ അതിഥിയുടെ പേരെന്തായിരുന്നു? ബുദ്ധ മയൂരി അല്ലേ? ഒട്ടനവധി ചിത്രശലഭങ്ങളെ കൂട്ടുകാർ കണ്ടിട്ടുണ്ടാവും. പക്ഷേ കേരളത്തിലെ സംസ്ഥാന ചിത്രശലഭം എന്നാണ് ബുദ്ധമയൂരിയെ അറിയപ്പെടുന്നത്. ഒരു ദിവസത്തിനെ നമ്മൾ സൂചിപ്പിച്ചല്ലോ അല്ലേ? ഒരു പ്രത്യേക ദിവസത്തെ നമ്മൾ കഥയിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ആ ദിവസത്തിന്റെ പ്രാധാന്യം എന്തായിരുന്നു? തിരുവോണം അല്ലേ? തിരുവോണത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? കേരളത്തിന്റെ ദേശീയ ആഘോഷം. എല്ലാ കൂട്ടുകാരും ഓണം ആഘോഷിച്ചില്ലേ? പുത്തനുടുപ്പിട്ട് പൂക്കളമൊരുക്കി അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. കൊട്ടാരത്തിൽ നടന്ന കലാപരിപാടികളിൽ പ്രധാനപ്പെട്ട ഇനം ഏതായിരുന്നു? അതെ, കഥകളി അല്ലേ? കഥകളിയുടെ സവിശേഷത അറിയാമോ? കേരളത്തിന്റെ തനത് കലാരൂപം. അടുത്ത ചോദ്യം. കൈരളി എന്ന രാജകുമാരിയെ കുറിച്ച് കഥയിൽ സൂചിപ്പിച്ചു അല്ലേ? രാജാവിന്റെ മകളായിരുന്നു കൈരളി രാജകുമാരി. ഈ കൈരളി രാജകുമാരി അവതരിപ്പിച്ച നൃത്ത ഇനം ഏതാണ്? മോഹിനിയാട്ടം. കേരളത്തിന്റെ തനത് നൃത്തരൂപം. അവസാനത്തെ ചോദ്യം. പുഴയിൽ ധാരാളമായി ഒരു മത്സ്യത്തെ കണ്ടല്ലോ അല്ലെ? നമ്മൾ ആദ്യം കഥ പറഞ്ഞപ്പോ തന്നെ ഒരു പുഴയെ കുറിച്ചാണ് നമ്മൾ സൂചിപ്പിച്ചത്. ആ പുഴയിൽ ഈ ഒരു മത്സ്യം ധാരാളമായി കണ്ടിരുന്നു എന്നാണ്. ഏതായിരുന്നു ആ മത്സ്യം? കരിമീൻ അല്ലെ? കരിമീൻ എല്ലാവരും കഴിച്ചിട്ടുണ്ടോ? എന്താണ് കരിമീനിന്റെ സവിശേഷത? കേരളത്തിന്റെ സംസ്ഥാന മത്സ്യം അല്ലെ? അപ്പോ നമുക്ക് ചോദ്യങ്ങളിലൂടെ അല്ലെ എല്ലാ കൂട്ടുകാരും ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം പഠിച്ചു വെച്ചു. എത്ര ലളിതമായ ചോദ്യങ്ങളാണല്ലേ? പക്ഷേ എല്ലാ ചോദ്യങ്ങളും നമ്മൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ടവയാണ് അല്ലെ? എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂട്ടുകാർ പറഞ്ഞു കഴിഞ്ഞല്ലോ. എന്നാൽ നമുക്കിന്നിവിടെ കഥ അവസാനിപ്പിക്കാം. ഓക്കേ, നന്ദി.